പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കാറില്ലേ? നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സാധിച്ചു തരാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ കുറ്റപ്പെടുത്താറുണ്ടോ? ഏത് പ്രതിസന്ധികളിലും രോഗങ്ങളിലും ദൈവവിശ്വാസം കൈവിടാതെ അവിടുത്തെ ആശ്രയിച്ച ദൈവഭക്തനായ ജോബിന്റെ കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. വളരെ നാളുകൾക്ക് മുമ്പ് ഉസ് ദേശത്ത് ജോബ് എന്ന പേരുള്ള ജീവിച്ചിരുന്നു. പൗലോസ് ദേശത്തെ ഏറ്റവും സമ്പന്നനായിരുന്നു അയാൾ. ദൈവത്തിന്റെ വിശ്വസ്ത സേവകനും പാവങ്ങളോട് വളരെ അനുകമ്പയുള്ളവനുമായിരുന്നു ജോബ്. ആരോഗ്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ദൈവം ജോബിനെ അനുഗ്രഹിച്ചു. അയാൾക്ക് 7 ആൺമക്കളും 3 പെൺമക്കളുമായിരുന്നു. ദൂരരാജ്യങ്ങളുമായി വ്യാപാരം ചെയ്യാൻ 1000 കണക്കിന് കപ്പലുകളും കന്നുകാലികളും ചെമ്മരിയാടുകളും കഴുതകളും ജോബിനുണ്ടായിരുന്നു. ദൈവം ഇത്രയും സമ്പത്ത് നൽകിയതിന് ജോബ് എന്നും ദൈവത്തോട് നന്ദി പറയുമായിരുന്നു. അങ്ങനെയിരിക്കെ ദൈവം ജോബിനെ പരീക്ഷിക്കാനായി ജോബിന്റെ മക്കളെയും ആറുമാടുകളെയും കപ്പലുകളെയും ജോബിന്റെ സർവ്വസമ്പത്തുകളും തിരിച്ചെടുത്തു. ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടും ജോബിന് ദൈവഭയം നഷ്ടപ്പെട്ടില്ല. ജോബിന്റെ ഭാര്യ പോലും ദൈവത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഇത്രയും വർഷം വിശ്വസ്തതയോടെ സേവിച്ചതിനുള്ള ശിക്ഷയാണോ ഇത്? അപ്പോൾ ജോബ് പറഞ്ഞു, ദൈവമാണ് നമുക്ക് ഇതെല്ലാം തന്നത്. ഇതെല്ലാം ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നു. അവനെ നമ്മൾ പ്രകീർത്തിക്കണം, ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ജോബ് തന്റെ വസ്ത്രങ്ങൾ കീറി തലമടിച്ച് ശരീരത്തിൽ ചാരം പൂശി നിലത്തിരുന്നു. കർത്താവായ ദൈവം എല്ലാം തിരിച്ചെടുത്തു. അവന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇത്രയും കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടും ജോബ് ഒന്നിനും ദൈവത്തെ പഠിച്ചില്ല. പക്ഷെ ജോബിന്റെ കഷ്ടപ്പാടുകൾ തീർന്നില്ലായിരുന്നു. അവന് കുഷ്ഠരോഗം പിടിപെട്ടു. ഭീകരമായ അസുഖം മൂലം അവന്റെ ശരീരം ഒക്കെ നാറി തുടങ്ങി. അവന്റെ ഭാര്യ പറഞ്ഞു, ഇത്രയൊക്കെയായിട്ടും നിങ്ങൾക്ക് പോരെ, അവനെ ശപിച്ചിട്ട് എന്തുകൊണ്ട് മരിച്ചുകൂടാ എന്ന് പറഞ്ഞ് അവളും മാമിയെ ഉപേക്ഷിച്ചു പോയി. അവന്റെ കഷ്ടതകൾ കണ്ട് അവന്റെ കൂട്ടുകാർ അവനെ കാണാനെത്തുകയും 7 ദിവസം അവനോടൊത്ത് താമസിക്കുകയും ചെയ്തു. ആ സമയമൊക്കെ അവന്റെ സുഹൃത്തുക്കൾ അവനെ ദൈവത്തെ കുറ്റപ്പെടുത്തി അവനോട് സംസാരിച്ചു. അവനും പോയപ്പോൾ ജോബിന് ദൈവത്തിന്റെ ദർശനമുണ്ടായി. ദൈവം ജോബിന്റെ വിശ്വാസം പരീക്ഷിക്കുകയായിരുന്നു. അവന്റെ സാധനങ്ങളിലും അവൻ എന്നോട് വിശ്വസ്തത പുലർത്തി. ദൈവം ജോബിന്റെ സമ്പത്തെല്ലാം തിരിച്ചു കൊടുത്തു. അവന് കുറേ മക്കൾ കൂടി ഉണ്ടായി. കുറേ തലമുറകൾ കാണാൻ അവന് സാധിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നും മനസ്സിലായത്? നമ്മുടെ രാജ്യത്ത് കൊറോണ എന്ന മഹാമാരി പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് നമുക്ക് ജോബിനെ പോലെ ദൈവത്തോട് ഒത്തൊരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.